നെക്സ്റ്റ് പിന്നെ കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. കറികളെല്ലാം എല്ലാ കറികളും ഉണ്ടാക്കും സാധാരണഗതി എല്ലാരും. പിന്നെ സാമ്പാർ 1-2 പ്രാവശ്യം തൊഴുതോ? ഇതെന്താ ഇത് സാമ്പാർ തന്നെയാണ്, അല്ല മസാലക്കറി. നമ്മുടെ നാട്ടില് മസാലക്കറി ഇല്ലേ, മറ്റേ കൂട്ടുകറിമാരി. ഇവിടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഞങ്ങൾ അവിടെ മസാലക്കറി എന്ന് പറയും. ഏകദേശം ചിക്കൻ കറിയുടെ കൂട്ടുകറി അതുപോലെ ആക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഇതെന്താ സാമ്പാറാണോ അതോ പിന്നെ ഇതാണോ മസാലക്കറിയാണോ എന്ന് ചോദിച്ചു പുള്ളി. ഒന്നും ഞാൻ ചേച്ചി എപ്പോഴും ഫെയിൽ ആവും ഈ സാമ്പാർ ആക്കുമ്പോൾ. അതെനിക്ക് എന്തോ അങ്ങോട്ട് ശരിയേ ആവുന്നില്ല. കുറേ പ്രാവശ്യം ഞാനിങ്ങനെ ഇപ്പം ഓക്കെ അത് സാമ്പാർ പൊടി ഞാൻ അത് വാങ്ങിച്ചിട്ട്, അല്ലാണ്ട് നമ്മള് വീട്ടിലൊക്കെ അമ്മ ചെയ്യുന്നത് വറുത്തിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് അത് ശരിയാവുന്നില്ല. ഇപ്പൊ സാമ്പാർ പൊടി യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ കുഴപ്പമില്ല. സാമ്പാർ ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ഭാഗത്ത് തന്നെ ആ ഒരു